ഹലോ, എല്ലാവർക്കും രേഖ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായത് ഇത് സെൻസവേരിയയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സെൻസവേരിയയുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, നമുക്ക് അതൊക്കെ നോക്കാം. അതിനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സ് ഒന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ നമ്മുടെ സെൻസവേരിയയുടെ കോപ്പർ ടോൺ പ്ലാന്റ് ആണ് കേട്ടോ. ശരിക്കും ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഇത് പ്രത്യേക ഒരു ഭയങ്കര കോസ്റ്റ്ലി പ്ലാന്റുമാണ്, ഒരു പ്രത്യേക ഭംഗിയാണ്. ശരിക്കും ഒരു മരകൃഷ്ണം പോലത്തെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട് തോന്നുന്നു, നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിപ്പം മേടിച്ച കാണുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണിത്, ഇതിപ്പോൾ ഞാൻ റിപ്പോർട്ടൊക്കെ ചെയ്തൊന്ന് റെഡി ആക്കണം. അപ്പോൾ ഇതാണ് സെൻസവേരിയയുടെ കോപ്പർ ടോൺ പ്ലാന്റ് കേട്ടോ. ഇത് ഹെന്നി ഗ്രാൻഡ് കേട്ടോ. അതായത് ഇപ്പോൾ നിങ്ങളിത് ഇവിടെ കാണുന്നില്ലേ, അതായത് നമ്മൾ കോമൺ കാണുന്ന സെൻസവേരിയയുടെ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പം ഇതെന്താ വെച്ചാൽ ഇത് ഹെന്നി ഗ്രാൻഡ്, ഇത് ബ്ലാക്ക് സ്റ്റാർ ആണ് കേട്ടോ സെൻസവേരിയയുടെ. അതുപോലെ തന്നെ ഇത് ഈ രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് കുറച്ച് ഗ്രോത്ത് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. ഇത് പെട്ടെന്ന് ഗ്രോത്ത് വരുന്ന കേട്ടോ, ഒരു വില തന്നെ ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് കുഞ്ഞുങ്ങൾ വരും. അപ്പം ഇതിൻ്റെ ഓവർ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല, കാരണം നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാത്ത കുറച്ച് പ്ലാന്റ്സ്. ഇത് സിലിണ്ടറിക്കാണ് കേട്ടോ. അപ്പം ഇതിലിപ്പോൾ ഇതേ കുറേ കുഞ്ഞി പപ്സ് വന്നിട്ടുണ്ട്. ഇതും അത്യാവശ്യം കോസ്റ്റ്ലി ആണ് കേട്ടോ ഈ പ്ലാന്റും. അപ്പോൾ ഇത് മിനിയേച്ചർ ആണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു വലിയ സ്ട്രക്ചർ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. ഇതേ കണ്ടോ, ഇതാണ് കേട്ടോ വലിയ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ശരിക്കും ഇതിലെന്താ കുറേ കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. ശരിക്കും ഇത്രയും നമ്മളൊരു കഷ്ണം വെച്ചതാട്ടോ ഇവിടെ. ഇപ്പോൾ അതെ എവിടെയൊക്കെ കണ്ടോ, കുഞ്ഞു കുഞ്ഞു മുള പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ അതെവിടെയൊക്കെ. പിന്നെ അതേ ഇത് കണ്ടോ, ഇത് ഫ്ലേവർ വന്നു പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് നൂർന്നിട്ട് വരണം. ഇനി മുള്ളൊക്കെയാണ് സൈഡിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഒരു മൂന്നാലഞ്ച് വെറൈറ്റീസ് സെൻസവേരിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് കണ്ട്, ഇത് സൈലാനിക്കയാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇപ്പോൾ ഇത് കളർ ചേഞ്ച് മാറുന്നതോട് പ്ലാന്റ്സിന് പേരും മാറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നല്ല രസമായിട്ട് നിൽക്കുന്നില്ലേ ഇത്, കാരണം കണ്ടോ ഇതിൽ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നില്ല. ഇതൊക്കെ സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. ഇതിന് യെല്ലോ ഷെയ്ഡ് വരുന്നതിന് ലൊറാൻഡി എന്ന് കണ്ടോ ഈ പ്ലാന്റിൻ്റെ പേര്. ഇപ്പം ഈ സെൻസവേരിയയുടെ കളർ ചേഞ്ച് കണ്ടു. അപ്പം ഞാൻ നേരത്തെ ഒരു ഹെന്നി ഗ്രാൻഡി പറഞ്ഞില്ലേ, ഒരു സെൻസവേരിയയുടെ വെറൈറ്റി, അതിൻ്റെ അത് ഫുൾ ഒരു നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഇതിൽ കണ്ടോ ലൈറ്റ് സ്ട്രക്ചർ വരുന്നത്. ഇത് റോബസ്റ്റേ എന്നാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റിൻ്റെ പേര്. ഇതെന്ന് പറയുന്നത് ബ്ലാക്ക് കോറലിൽ നമ്മൾ സ്റ്റാർ ഫിഷ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്താ വെച്ചാൽ പെട്ടെന്ന് വളരും, നമ്മൾ ഒരു പീസ് വെച്ചതേ ഉള്ളൂ. ഇപ്പോൾ വീട് മൊത്തം ഈ ചെടികളാണ് കേട്ടോ നിറച്ചും വളർന്നിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് പറഞ്ഞ ലാവർനോസ് ആണ് കേട്ടോ. കാരണം ഈ പ്ലാന്റ്സിനൊക്കെ നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റും, ആ സ്ട്രക്ചറും കാര്യങ്ങളിലൊക്കെ. അപ്പം ദേ ഇതിലും കുഞ്ഞു ചെടികൾ ഇതാ അടുത്തൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് എന്താ വെച്ചാൽ വലിയ പോട്ടിലേക്ക് മാറ്റണം കേട്ടോ പെട്ടെന്ന് തന്നെ, കാരണം സെൻസവേരിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വളരും. അപ്പം നമ്മളിത് വലിയ പോട്ടിൽ വെച്ചാൽ കുറച്ചുകൂടി കുഞ്ഞുങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇത് നമ്മുടെ സെൻസവേരിയ ഗ്രാൻഡീസ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണ്. പിന്നെ ഇതിൻ്റെ അടുത്ത് കണ്ടോ അറ്റത്തുകൂടെ ഒരു നല്ല ഡാർക്ക് ലൈൻ വന്നിട്ടുണ്ട്. അപ്പം ഇതും നല്ല കോസ്റ്റ്ലി ആയിട്ടൊരു പ്ലാന്റ് ആണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹാർഡാണ്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റുമായിരിക്കും നിങ്ങൾക്ക്, ശരിക്കും നല്ല ഹാർഡാണ്. ഇത് നമ്മുടെ സെൻസവേരിയ കോങ്കോ. ശരിക്കും എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിയൊരു ഇലയൊക്കെ ആയിട്ട്, ഇതും അത്യാവശ്യം നല്ല റെയറാണ്. പിന്നെ അതുപോലെ കോസ്റ്റ്ലി ആണ് കേട്ടോ ഈ പ്ലാന്റ്. നമ്മുടെ സെൻസവേരിയ വൈറ്റ്നി കേട്ടോ. അപ്പം ഇത് ബ്ലാക്ക് സ്റ്റാർ കൂടി നോക്കുമ്പോൾ അറിയാൻ പറ്റും ഡിഫറൻസ്, ഇതിൻ്റെ അറ്റത്തെ ഷെയ്ഡും അതുപോലെ ഇതിൻ്റെ ഇതും. ഇതിൽ എൻ്റെ കുഞ്ഞു ഇതിലെ കുഞ്ഞൊരു ബഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിനി റിപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ, വലിയ പോട്ടിലേക്ക് മാറ്റണം. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള സെൻസവേരിയുടെ ഒരു വേറൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ലീസ് ഇതിൻ്റെ അരികിലൂടെയാണ് ലൈറ്റ് ഷെയ്ഡ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് പോയി എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് ഇവിടെ കുഞ്ഞി ബഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതായത് ഇതിൻ്റെ ഇടയിലൂടെ മറ്റേ നമ്മുടെ കലഞ്ചിയുടെ നല്ലൊരു വെറൈറ്റി വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതും ഭയങ്കര ഹാർഡായിട്ടുള്ളതാണ്. അത് അത്യാവശ്യം അത്രയും നല്ല വെയിൽ കൊണ്ടാൽ മാത്രമേ ഇതിന് ഈ ഒരു സ്ട്രക്ചർ വരുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ ചായ കപ്പുകളില്ലേ, നമ്മൾ പൊട്ടിയത് ചായ കപ്പുകൾ, ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു സെൻസവേരിയയുടെ ഒരു കട്ട് പീസ് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അതിൽ ഇങ്ങനെ ഒരു ബഡ് വരുന്ന, ഒരു ഒന്നര മാസമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പൊട്ടിയ ചായ കപ്പിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു പീസ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതായത് ഒരു കുഞ്ഞു ബഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ കണ്ടുമ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. എൻ്റെ യൂട്യൂബിലെ ഫസ്റ്റ് വീഡിയോ സെൻസവേരിയയെ കുറിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത്ര കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും ആ സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല വ്യൂസ് വന്നു ആ ഒരു ദിവസം തന്നെ. ശരിക്കും അത് നല്ലൊരു മോട്ടിവേഷൻ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ സെൻസവേരിയയുടെ വീഡിയോ ചെയ്യുമ്പോൾ എന്തോ ഒരു ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ നമ്മുടെ സെൻസറിയുടെ ഞങ്ങൾ അതിന് ഒരു 14 വെറൈറ്റീസ് മാക്സിമം ഉള്ളു കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ കുറച്ച് ഇതിന്റെ ഒരു ബ്രാൻഡ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇനി മാക്സിമം ഇനിയും കളക്ട് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ പൈസ കുറച്ച് ചിലവാകുന്നേരം നമ്മൾ ഹാപ്പി ആയിരിക്കും, അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ നമുക്ക് ഇനിയും കുറെ കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു.